ശിലങ്ക. അപ്പൊ നമ്മള് റെഡ് കാർപ്പറ്റിൽ കൊറേ വിശേഷങ്ങളും ഗെയിം ഒക്കെ കളിച്ച് ഇങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ട് പോവാണല്ലോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഞങ്ങളുടെ ഈ ഷോയിൽ വന്നിട്ട്? അടിപൊളിയല്ലേ? അടിപൊളിയാണ്. ഈ അതായത് സ്പോർട്സിനോടുള്ള താല്പര്യം എങ്ങനെയാണ്? സ്പോർട്സിനോടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ആളാണെന്ന് ഞാൻ പറയില്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഫുട്ബോളും ക്രിക്കറ്റും ഒന്നും അങ്ങനെ അധികം കാണാത്ത ഒരാളാണ്. പക്ഷേ ഞാൻ ഇപ്പൊ ഫൈനൽസ് ഇതൊക്കെ വന്നു കഴിയുമ്പോ അങ്ങനെ ഇരുന്ന് കാണും. ചിലങ്കയ്ക്കോ ഗെയിംസ് കളിക്കാൻ ഇഷ്ടമാണ്? ആ മനസ്സിലെ കുട്ടിത്തം ഇങ്ങനെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. കല്യാണം കഴിച്ചത് ഒരു പ്രശ്നമല്ല. ഗെയിംസ് വന്ന് കല്യാണം കഴിഞ്ഞിട്ടാണ് വീണ്ടും ഞാൻ താഴേക്ക് ചെറുതായത്. അതെ. അപ്പൊ ഗെയിംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സ്പിരിറ്റിൽ എടുക്കണം. ജയിക്കണം, ഒരാൾ തോക്കും, ഒരാൾ ജയിക്കും. അതാണ് നമ്മുടെ കളി. കളിയിൽ അല്പം കാര്യം. മറ്റേ കഴിഞ്ഞ ഗെയിമില് നീ ആ ജയിച്ചത്, അതുകൊണ്ട് ഈ ഗെയിമിൽ ഞാൻ ജയിക്കാൻ ശ്രമിക്കും. തോറ്റു തരണം എന്നാണ്. അയ്യേ നാണല്ലോ, അങ്ങനെ പറയാൻ പാടുണ്ടോ? ഒരു ഗെയിമിൽ ജയമുണ്ടെങ്കിൽ ഒരു ഗെയിമിൽ തോൽവിയുണ്ട്. പക്ഷെ തോറ്റു തരണം എന്ന് പറയരുത്. അതെ, നമുക്ക് ഗെയിമിലോട്ട് കടക്കാം. യെസ്, നമുക്ക് ഇവരെ രണ്ടുപേരെയും കൂടി ഒരു കിടിലൻ ഗെയിമിലേക്ക് ഞാൻ ഇവരെ കൂട്ടിക്കൊണ്ടുപോവാണ്. റെഡി? സോ ബാറ്റും ബോളും വെച്ചിട്ടുള്ള ഗെയിമാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഈ സ്മൈലി ബോൾസ് കണ്ടോ? കണ്ടു. യെസ്. ആൻഡ് ഈ ബാറ്റ് കണ്ടോ? കണ്ടു. ഇനി ഇതിൽ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഈ ബാറ്റ് ഇങ്ങനെ പിടിക്കണം, പിടിക്കണം. ഈ ബോൾ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ഇവിടെയാണ് നിങ്ങളുടെ പോയിന്റ്. അവിടെ രണ്ട് ബാസ്കറ്റ് കണ്ടോ? ആ കണ്ടു. ആ ബാസ്കറ്റിലേക്ക് നിങ്ങൾ ഇങ്ങനെ ബാറ്റും ബോളും ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റൊരു ഷോട്ട് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാനാണ്. ഒന്ന് ഒന്ന് ഇട്ട് കാണിച്ചു നോക്കട്ടെ. ഒറ്റൊരു ഷോട്ടിൽ ആ ബാസ്കറ്റ് ഷോട്ടിൽ തേടണം കേട്ടോ, എല്ലാവരും ശ്രദ്ധിച്ചോ. ക്യാമറമാന് തലയിലേക്ക് അല്ല അടിക്കാൻ പറഞ്ഞത്. അല്ല, അങ്ങനെ അടിക്കരുത് കേട്ടല്ലോ. ഞാൻ ചെയ്ത പോലെ അല്ല കളിക്കേണ്ടത്. നിങ്ങൾ കൃത്യമായിട്ട് ബാസ്കറ്റിലേക്ക് ഇടണം. കണ്ട് പഠിച്ചോട്ടാ. അപ്പൊ നവീൻ റെഡി അല്ലേ? റെഡി റെഡി. ഭയങ്കര ഡിഫിക്കൽട്ട് ടാസ്ക് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒന്ന് ട്രൈ ചെയ്യാം. ജയിക്കണം. ഓക്കെ. മ്യൂസിക്. അയ്യോ എന്ന് പറയരുത്. ഹലോ, ഒരെണ്ണോ ഞാൻ ടാർഗറ്റ് ചെയ്തേക്കുന്നുണ്ട്. ചുമ്മാ തങ്ങി എന്ന് തോറ്റാ പോരെ, അതിന് ഈ വീരവാദം വേണോ? അയ്യോ, ഈ രണ്ട് ബോളും കൂടി ഉള്ളു. ഓൺലി ടു ബോൾസ്. നാണം കെടുത്തരുത്. സ്മൈലി, ഈ ബോള് ഇത് വീണിരിക്കും. ഉറപ്പാണ് ഇത് വീണിലേക്ക്? ഇത് വീണിലേക്ക്. എന്റെ മീശ ഞാൻ. എന്താ ഇപ്പൊ കണ്ടത്? ഇപ്പൊ എനിക്ക് മനസ്സിലായില്ല എന്താ കണ്ടത്. അതിന്റെ ഉള്ളിൽ പോയിട്ട് തിരിച്ചു വന്ന മീശ പഠിക്കും പറഞ്ഞത്. മീശ പഠിക്കും പറഞ്ഞത്, മീശ നീട്ടി വളർത്തുന്ന പറഞ്ഞത്. ഇത്രയേ ഉള്ളു. അത് ഇഷ്ടമായില്ല. ബോളിന് ഇഷ്ടമായില്ല. നമ്മള് ഒരെണ്ണല്ലോ പറഞ്ഞത്. ശരി, അപ്പൊ എന്തായാലും നവീൻ അറക്കൽ ഒരു ബോള് വളരെ ഭംഗിയായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിലങ്ക എന്താണ് ചെയ്യാൻ പോകുന്നത്? ചിലങ്ക റെഡി? റെഡി. യെസ്. സോ ചിലങ്കയുടെ സമയം ഇവിടെ തുടങ്ങാൻ പോണ. യുവർ മ്യൂസിക്. ഒന്നും മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ഡേ, ആ ഇത് മിത്രത്തിലെ കളിയാ. നേത് ഹിമാറിനെ എനിക്ക് കണി കണ്ടത്. അതിന്റെ കുറച്ചുകൂടി ഇവിടെ മോളിൽ വെച്ച് തട്ടി വെച്ചു. ഞാൻ രാജിവെച്ചേക്കാം.
ഇവളെന്തോ ഒരുമാതിരി വാവിടുത്ത പശുവിനെ പോലെ നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി. ഓ മൈ ഗോഡ്, ഈ രണ്ട് സുഹൃത്തുക്കൾ തമ്മില് ഇത്രയും മനപ്പൊരുത്തം ഉണ്ടായിരുന്നു ഞാൻ അറിഞ്ഞില്ല. കാരണം നിങ്ങൾ രണ്ടുപേരും ഒരു പോയിന്റ് വെച്ചിട്ട് നേടിയിരിക്കുകയാണല്ലോ, അപ്പൊ അതിൽ ജയവും ഇല്ല തോൽവിയില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും പണിഷ്മെന്റ് ടാസ്ക് തരും. അപ്പൊ ഇവർ രണ്ടുപേരുടെയും ഒത്തൊരുമയും നമ്മളിവിടെ കണ്ട സ്ഥിതിക്ക് ഇവർ രണ്ടുപേരും ഒരു ടാസ്കിൽ എങ്ങനെയായിരിക്കും ചെയ്യാന്നാണ് നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത്. ഉച്ചക്ക് ആംപ്ലറ്റ് ചോറ് പെരി അപ്പേരി ഒക്കെ നാല് മണിക്ക് ഒരു ചായ ഒരു വട പേടി വട ഞാനത് ഒരളിയ ഒരളിയ